നമസ്കാരം, എന്നെ അറിയാൻ വഴിയില്ല. എൻ്റെ പേര് അർജുൻ. 2015 ഒരു വലിയൊരു മൂവ്മെൻറ്റിൻ്റെ ഭാഗമായി തുടങ്ങിയതാണ് ദി റെഡ് സൈക്കിൾ. 2015 നമ്മുടെ ആർത്തവ മൂവ്മെൻറ്റ്, ഉദാഹരണത്തിന് പീരിയഡ് പോസിറ്റീവ് മൂവ്മെൻറ്റ്സിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, ജാമ്യ മിലിയ യൂണിവേഴ്സിറ്റിയിൽ ആരംഭിച്ച കം ആൻഡ് സീ ദി ബ്ലഡ് ഓൺ മൈ സ്കേർട്ട് എന്ന് പറഞ്ഞ ക്യാമ്പയിനിൽ തുടങ്ങി, ജാദവ്പൂർ യൂണിവേഴ്സിറ്റിയിൽ നടന്ന സ്റ്റോപ്പ് സെക്സിസം ഡോട്ട് പീരീഡ് എന്ന് പറഞ്ഞ ഒരു ക്യാമ്പയിനിലേക്ക് വ്യാപിക്കുകയും പിന്നീട് കേരളത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ ഹൈക്കു എന്ന് പറഞ്ഞ ഒരു ക്യാമ്പയിൻ വഴി മേൽപ്പറഞ്ഞ ക്യാമ്പയിനുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും പിന്നീട് ഹൈക്കുവും റെഡ് സൈക്കിളും ചേർന്ന് കേരളത്തിൽ നടത്തി വന്ന 2015 മുതൽ നടത്തി വന്ന പ്രവർത്തനങ്ങളുടെ ഒരു ചെറിയ ഒരു ബ്രീഫ് തരാം. അപ്പോൾ ആ പ്രവർത്തനങ്ങളെ കുറിച്ച് ശരിക്കറിയുന്നതിനെ, റെഡ് സൈക്കിൾ ആരംഭിക്കുന്നത് 2015 ഞാനും എൻ്റെ ഒരു അധ്യാപികയും ചേർന്നാണ് റെഡ് സൈക്കിൾ ആരംഭിക്കുന്നത്. ആർത്തവ വിദ്യാഭ്യാസം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക, അത് ശരിയായ രീതിയിൽ എത്താത്തത് കാരണം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്ന ഒരു ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തത്. കാരണം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഓറിയൻറ്റേഷൻ ക്ലാസ്സുകൾ ഉണ്ടാവും, പുറത്തു നിന്ന് ആളുകൾ വന്ന് ആർത്തവത്തിനെ കുറിച്ച് സംസാരിക്കും. എങ്ങനെയാണ് സംസാരിക്കുന്നത്? പെൺകുട്ടികളെ ഒരു മുറിയിൽ അടച്ചിടും, ആൺകുട്ടികളോട് പറയും ഇത് നിങ്ങളുടെ വിഷയമല്ല, നിങ്ങൾ ഇവിടുന്ന് പൊക്കോന്ന് പറയും. എന്നിട്ട് ഞങ്ങളെല്ലാവരും പുറത്തേക്ക് പോയി ഈ ക്ലാസ് കഴിയുന്ന സമയത്ത് തിരിച്ചു വന്നാൽ നമ്മൾ പെൺകുട്ടികളോട് ചോദിക്കും, അല്ല അകത്തെന്താ നടന്നത് എന്ന് ചോദിക്കും. അത് കേൾക്കേണ്ടി വരുന്ന പെൺകുട്ടികൾ, ഏയ് ഒന്നും നടന്നില്ല, അകത്ത് കുറച്ച് സ്വകാര്യം പറയായിരുന്നു എന്ന് പറയും. ഈ ഒരു കാര്യം കുറേ കാലമായി ഞാൻ പഠിച്ച സ്കൂളിലാണെങ്കിലും മറ്റ് വിദ്യാലയങ്ങളിലാണെങ്കിലും നടന്നു പോന്നിരുന്ന ഒരു കാര്യമാണ്. റെഡ് സൈക്കിൾ തീരുമാനിച്ചൊരു കാര്യം, ആർത്തവ വിദ്യാഭ്യാസം നൽകുന്ന സമയത്ത് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇനി മറ്റുള്ളവരെയും എല്ലാവരെയും ഒരുമിച്ചിരുത്തി ആർത്തവത്തിനെക്കുറിച്ച് ഉള്ള ആരോഗ്യം, ശുചിത്വം, സാമൂഹികം, രാഷ്ട്രീയം, ഒപ്പം തന്നെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, അത് ആർത്തവത്തിൻ്റെ പാരിസ്ഥിതിക പ്രശ്നമല്ല, പക്ഷേ ആർത്തവ ശുചിത്വത്തിനായി ഉപയോഗിക്കുന്ന സാനിറ്ററി നാപ്കിനുകൾ മുഖേന ഉണ്ടാവുന്ന ചില പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചും എല്ലാം കോംപ്രഹെൻസീവായി ഒരു മോഡ്യൂൾ തയ്യാറാക്കുകയും ആ മോഡ്യൂൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുകയും അത് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കുകയാണ് ഞങ്ങൾ ചെയ്യാറ്. ഇപ്പം സ്കൂളിൽ ആണ് ഞങ്ങൾ ക്ലാസ് എടുക്കാൻ പോകാറെങ്കിൽ സ്കൂളിലെ കുട്ടികൾക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ആർത്തവ ആരോഗ്യം, ആർത്തവ ശുചിത്വം, പിന്നെ അവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ സാമൂഹിക പരിസരമാണ്. ഈ കാര്യം ഞങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. ചിലപ്പോൾ രാഷ്ട്രീയം പറഞ്ഞ് അവർക്ക് മനസ്സിലായി കൊള്ളണമെന്നില്ല, എന്നാൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. കോളേജ് വിദ്യാർത്ഥികളാണെങ്കിൽ ഞങ്ങൾ അവിടെ ആഗ്രഹിക്കുന്ന ഒരു ചർച്ചയാണ്, അവരെല്ലാവരും കൂടിയിരുന്ന് ഈ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്ത് അതിനുള്ളൊരു വർക്കബിൾ സൊല്യൂഷനിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു മുന്നേറ്റമാണ് റെഡ് സൈക്കിൾ. റെഡ് സൈക്കിൾ ആദ്യമായി കേരളത്തിൽ 2016 സെലിബ്രേറ്റ് മെൻസ്ട്രുവേഷൻ എന്ന പേരിൽ തിരുവനന്തപുരം മാനവീയ വീഥിയിലും കോഴിക്കോട് ദേവഗിരി കോളേജ്, ലോ കോളേജ്, മെഡിക്കൽ കോളേജ്, ഈ വേദികളിലെല്ലാം ആർത്തവത്തിനെക്കുറിച്ച് തുറന്ന വേദികളിൽ സംസാരിച്ച ഒരു പ്രസ്ഥാനമാണ്. 2015 അതായത് സെലിബ്രേറ്റ് മെൻസ്ട്രുവേഷൻ നടക്കുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ഹാപ്പി ടു ബ്ലീഡ് മൂവ്മെൻറ്റിനെ കുറിച്ച്. ഹാപ്പി ടു ബ്ലീഡ് മൂവ്മെൻറ്റ് എങ്ങനെയാണ് ആരംഭിക്കുന്നത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അന്നത്തെ പ്രസിഡൻ്റായിരുന്ന മാന്യനായ ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ ഒരു പ്രസ്താവന ഇറക്കി, മെറ്റൽ ഡിറ്റക്ടർ പോലെ സ്ത്രീകളുടെ ആ സമയമാണോ എന്നറിയാനുള്ള ഒരു സംവിധാനം വരട്ടെ, എന്നിട്ട് ആലോചിക്കാം സ്ത്രീകളെ ശബരിമലയിൽ കയറ്റണോ വേണ്ടയോ എന്നുള്ളത് എന്നൊരു പ്രസ്താവന ഇറക്കി. ഇതിനെതിരെ പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിനിയായിരുന്ന നിഖിത ആസാദ് ദേവസ്വം ബോർഡ് ചെയർമാന് പ്രസിഡൻറ്റിന് ഒരു തുറന്ന കത്തെഴുതി. ഈ കത്ത് വൈറലാവുകയും സോഷ്യൽ മീഡിയ വഴി ഹാപ്പി ടു ബ്ലീഡ് ക്യാമ്പയിൻ ആരംഭിക്കുകയും ചെയ്തു. ഹാപ്പി ടു ബ്ലീഡ് ക്യാമ്പയിൻ ആണ് സോഷ്യൽ മീഡിയയുടെ ചരിത്രത്തിൽ ആദ്യമായി ആർത്തവത്തിനെക്കുറിച്ച് ഒരു പബ്ലിക് ഡിസ്കോഴ്സ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചത്. അന്ന് സമാന്തരമായി മൂവ്മെൻറ്റുകൾ നടത്തിയിരുന്ന ജാമ്യ മിലയിലെ വിദ്യാർത്ഥികളും ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളും ജാദവ്പൂർ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുമെല്ലാം ഹാപ്പി ടു ബ്ലീഡിൽ അണിനിരക്കുകയും ഹാപ്പി ടു ബ്ലീഡ് പിന്നീട് ശബരിമല കേസിൽ ഇൻ്റർവീനറായി മാറുകയും ചെയ്തു. ഹാപ്പി ടു ബ്ലീഡിൻ്റെ വാദമായിരുന്നു Article 17 അൺടച്ചബിലിറ്റി എന്നത്. നിഖിത ആസാദിൻ്റെ വാദമായിരുന്നു അൺടച്ചബിലിറ്റി ഇതിൻ്റെ കണ്ടൻഷൻസിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത്. ആ ആവശ്യം
നമ്മൾ ഈ ജഡ്ജ്മെൻറ്റ് വായിക്കുകയാണെങ്കിൽ, ഡി വൈ ചന്ദ്രചൂഡിൻ്റെ ജഡ്ജ്മെൻറ്റ് വായിക്കുകയാണെങ്കിൽ, അദ്ദേഹം അത്ര മനോഹരമായിട്ടാണ് അൺടച്ചബിലിറ്റിക്ക് അന്ന് വരെ നമ്മൾ കണ്ടുപോന്നിരുന്ന ഒരു വ്യാഖ്യാനം, അതായത് അൺടച്ചബിലിറ്റി എന്ന് പറയുന്നത് ജാതിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ് എന്നുള്ള ഒരു വ്യാഖ്യാനം തിരുത്തിയത് ഡി വൈ ചന്ദ്രചൂഡായിരുന്നു. ഇനി നമുക്ക് പരിശോധിക്കേണ്ടത് ഹാപ്പി ടു ബ്ലീഡിന് ശേഷം കേരളത്തിൽ വേറെ എന്തൊക്കെ മുന്നേറ്റങ്ങൾ നടന്നു എന്ന് അറിയേണ്ടത് ഒരു ആവശ്യമാണ്. ഉദാഹരണത്തിന്, നേരത്തെ പറഞ്ഞ സെലിബ്രേറ്റ് മെൻസ്ട്രുവേഷന് ശേഷവും കേരളത്തിൽ ആർത്തവത്തിനെ കുറിച്ച് സംസാരങ്ങൾ നടന്നിരുന്നു. ഉദാഹരണത്തിന്, 2017 കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആർത്തവയാനം എന്ന പേരിൽ ദി റെഡ് സൈക്കിളും സസ്റ്റൈനബിൾ മെൻസ്ട്രുവേഷൻ കേരള കലക്റ്റീവ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മയും ചേർന്ന് സ്കൂളുകളിലും കോളേജുകളിലും ഇതുപോലത്തെ പൊതുവേദികളിലുമെല്ലാം ചെന്ന് ആർത്തവത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. 20,000-ലധികം പേർ ആർത്തവത്തിനെ കുറിച്ച് ഞങ്ങളുടെ ആശയം എന്താണെന്ന് കേൾക്കാൻ വന്നിരുന്നു. ഈ മുന്നേറ്റത്തിന് ശേഷം ദി റെഡ് സൈക്കിൾ സുഖൂർ എന്ന പേരിൽ കേരളത്തിന് പുറത്തും ഇടപെടലുകൾ നടത്തി. ഈ വർഷം ശബരിമല വിധി വന്നതിന് ശേഷം ഞങ്ങൾ സത്യം പറഞ്ഞാൽ നല്ല പേടിച്ചിരിക്കുകയായിരുന്നു. കാരണം ആർത്തവം എന്ന് പറയുന്നത് ഇപ്പോൾ റാഡിക്കലൈസ്ഡ് ആയൊരു വേർഡായി മാറിയിരിക്കുകയാണ്. ആർത്തവം എന്ന് പറഞ്ഞാൽ തല്ല് കിട്ടാനുള്ള എല്ലാ സ്കോപ്പും ഉണ്ട്. അപ്പം ഈ ജഡ്ജ്മെൻറ്റിന് ശേഷം കോഴിക്കോട് NIT ഒരു ക്ലാസ് നടന്നു. NIT വെച്ച ക്ലാസ്സിലാണ് ആദ്യമായി ഞങ്ങൾ അൺടച്ചബിലിറ്റി എന്ന് പറഞ്ഞൊരു വിഷയത്തിലൂന്നി ഒരു ക്ലാസ് നടത്തുന്നത്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു ചെന്നത്. അന്ന് അത്ഭുതം എന്ന് പറയട്ടെ, അവിടുത്തെ വിദ്യാർത്ഥികൾ ഞങ്ങൾക്ക് തന്ന പിന്തുണ നമ്മുടെ സമൂഹത്തിലെ യുവജനങ്ങളിൽ റെഡ് സൈക്കിളിനുള്ള പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ നമ്മളൊരു സമൂഹം എന്നുള്ള നിലയ്ക്ക് നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ വകയുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതായിരുന്നു. ഒരു കഥ പറയാം. നമ്മളെല്ലാവർക്കും അറിയാം, ഈ പ്രളയം നടന്ന സമയത്ത് എല്ലാവരും സാനിറ്ററി നാപ്കിൻ വാങ്ങാൻ വേണ്ടി ഓടിയ കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പെട്ടിക്കണക്കിന് സാനിറ്ററി നാപ്കിനുകൾ വാങ്ങി അയച്ചു കൊടുത്ത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരുപാട് കോളുകൾ ഉണ്ടായിരുന്നു. എല്ലാവരും വിചാരിച്ച ഞാൻ സാനിറ്ററി നാപ്കിൻ കച്ചവടക്കാരനാണെന്നാണ്. കാരണം ഞാൻ ആർത്തവം എന്ന് 2015 മുതൽ പറയുന്നുണ്ട്. അപ്പം ചിലരൊക്കെ എന്നെ ചോദിക്കുക, എടാ നിനക്ക് ഉളുപ്പില്ലടോ കണ്ട പെണ്ണുങ്ങളെ മൂട്ടിൽ പാഡും വെച്ച് നടക്കാൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരുടെയും വിശ്വാസം ഞാൻ സാനിറ്ററി നാപ്കിൻ വെക്കുന്ന ആളാണെന്നാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്ന കോളുകൾ, എടാ നിൻ്റെ സാധനത്തിന് ഡിമാൻഡുണ്ട്. ഞാൻ ചോദിച്ചു, എൻ്റെ സാധനത്തിന് ഡിമാൻഡോ? അപ്പം അവർ ചോദിക്കുന്നത്, എടാ നിന്റെ സാധനം വേഗം അയക്ക്. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾക്ക് വേണ്ടത്? സാനിറ്ററി നാപ്കിൻ കൊച്ചിയിൽ ആവശ്യമുണ്ട്, കുറേ അയക്ക്. ഞാൻ പറഞ്ഞു, എനിക്കിതിൻ്റെ കച്ചവടം ഇല്ല മാഷെ, വേണമെങ്കിൽ ഞങ്ങൾ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തു തരാം, നിങ്ങൾക്ക് സാനിറ്ററി നാപ്കിൻ ഞങ്ങൾ കൊണ്ടുതരാം, പക്ഷേ ദയവ് ചെയ്ത് ആർത്തവം എന്ന് പറയുന്നത് ഒരു സാനിറ്ററി നാപ്കിനിലേക്ക് ചുരുക്കരുത് എന്നാണ് റെഡ് സൈക്കിളിന് പറയാനുള്ളത്. ഇനി ഈ ഫ്ലഡിൻ്റെ സമയത്ത് തന്നെ നടന്ന ഒരുപാട് ഉദാഹരണങ്ങളിൽ ഒന്ന് NIT ഒരു വിദ്യാർത്ഥി ഷെയർ ചെയ്തു. നമ്മൾ കേട്ടത് സാനിറ്ററി നാപ്കിൻ വാങ്ങാൻ ചെന്ന ആൾക്കാരുടെ വീരസാഹസിക കഥകൾ മാത്രമാണ്. പക്ഷേ ഒരു പെൺകുട്ടി കുടുംബക്കാർക്കൊപ്പം ചെന്ന് ഫ്ലഡ് ഐറ്റംസ് വാങ്ങുന്നതിനിടയ്ക്ക് സാനിറ്ററി നാപ്കിൻ ഓർഡർ ചെയ്തു. ഈ സാനിറ്ററി നാപ്കിൻ ഓർഡർ ചെയ്ത സമയത്ത് വീട്ടുകാർ പറഞ്ഞത്, മോളെ ഇത് വാങ്ങുന്നത് മോശമല്ലേ, നമുക്ക് വല്ല പൗഡർ ടിന്നോ അല്ലെങ്കിൽ ചീർപ്പോ ഇതൊക്കെ വാങ്ങിക്കൊടുത്താൽ പോരെ, ഇത് വാങ്ങണ്ട, ഇത് തിരികെ കൊണ്ടുവച്ചു. അപ്പം ഇതും നമ്മുടെ പ്രളയത്തിൻ്റെ സമയത്ത് നടന്നിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അതിനുശേഷം നടന്നൊരു ക്ലാസ് കോഴിക്കോട് വട്ടോളിയിൽ വെച്ച് സ്കൂൾ കുട്ടികൾക്ക്, വീണ്ടും ശബരിമല വിധി വന്നതിന് ശേഷം സ്കൂൾ കുട്ടികൾക്ക് എടുക്കുന്ന ആദ്യത്തെ ഒരു ക്ലാസ്സാണ്. അന്ന് എനിക്ക് ശരിക്ക് പേടിയുണ്ടായിരുന്നു 90 മിനിറ്റ് ക്ലാസ് എടുക്കാൻ ചെന്നതാണ്. കാരണം ഈ വിഷയം ചർച്ച ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു പേടി എനിക്കുണ്ടായിരുന്നു. കാരണം സ്കൂൾ കുട്ടികളുടെ അടുത്ത് സാധാരണ ഞങ്ങൾ രാഷ്ട്രീയം ചർച്ച ചെയ്യാറില്ല. പക്ഷേ വീണ്ടും സ്വാഗത പ്രസംഗം പറഞ്ഞ പ്രിൻസിപ്പൽ നേരെ കയറി ചെന്ന് ശബരിമലയുടെ കാര്യം പറഞ്ഞു. അത് പറഞ്ഞതോടുകൂടി ഞങ്ങൾക്ക് സൗകര്യമായി. അപ്പം ഐത്തത്തിനെ കുറിച്ചും എല്ലാം ആ വിദ്യാർത്ഥികളോട് ചർച്ച ചെയ്യാൻ കഴിഞ്ഞു. അപ്പം മനസ്സിലായൊരു കാര്യം, ഞങ്ങൾ സാധാരണ ചോദിക്കാറുണ്ട് ആരും ഹാപ്പി ടു ബ്ലീഡ് എന്ന്. നിങ്ങൾ ശരിക്കും ആർത്തവ സമയത്ത് സന്തോഷിക്കുകയാണോ ചെയ്യാറ് എന്ന് ഞങ്ങൾ വിദ്യാർത്ഥികളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ പറയും, ചിലർ പറയും, അല്ല അത്ര സന്തോഷമുള്ള കാര്യമൊന്നുമല്ലല്ലോ, അതുകൊണ്ട് സന്തോഷിക്കാറില്ല. ചിലർ കൈ പൊക്കും, ചിലർ കൈ താഴ്ത്തും. അപ്പം ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ എത്ര പേര് ഐത്തം നേരിട്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾ ചോദിക്കും. ആ സമയത്ത് ചില വിദ്യാർത്ഥികൾ കൈ പൊക്കും. ആ കൈ പൊക്കുന്ന വിദ്യാർത്ഥികളെ നോക്കി, അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന മറ്റ് വിദ്യാർത്ഥികളെ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഇനിയൊരു ചെറിയൊരു കഥയും കൂടെ പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. രണ്ട് പരീക്ഷാ സമയങ്ങളിലായി എനിക്ക് നേരിട്ടുണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ്, എനിക്ക് നേരെ പേഴ്സണലി നടന്ന അനുഭവങ്ങളല്ല, എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായിട്ടുള്ളൊരു അനുഭവം. അവളുടെ പേര് തൽക്കാലം സുഹാസിനി എന്ന് വിളിക്കാം. അപ്പം ഈ സുഹാസിനിക്കുണ്ടായ അനുഭവം, രണ്ട് പരീക്ഷാ വേളകളിൽ, ഒന്ന് മെന്നാന്നും ഒന്ന് ഒരു 6 മാസം മുൻപും ഉള്ള കഥയാണ് പറയുന്നത്. സുഹാസിനിയുടെ മുഖത്ത് ഒരുപാട് കുരു കണ്ടിട്ട് ഞാൻ സുഹാസിനിയോട് ചോദിച്ചത്, അല്ല ഈ സംഭവം പിന്നെയും നടന്നു ഇല്ലേന്നായിരുന്നു, ഇത് മെന്നാന്ന് നടന്ന കാര്യമാണ്. അപ്പോൾ അവൾ പറഞ്ഞു, അതെ ഞാനെന്ത് ചെയ്യാനാണ്, നീ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്ക്, എൻ്റെ മുഖത്ത് ക്ഷീണം നീ കാണുന്നില്ലേ, ഇത് വരാത്തത് ഞാൻ വിചാരിക്കാത്തത് കൊണ്ടല്ലോ, എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ തന്നെ ഒരു ചെയ്ത കാര്യം കൊണ്ട് അത് വരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കാര്യം മനസ്സിലായി, 2 മാസമായിട്ട് ആൾക്ക് ആർത്തവം വന്നിട്ടില്ല, അതിനുള്ള കാരണം വളരെ രസകരമാണ്. അപ്പം ഞാൻ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനായി, ഈ ഒരു വ്യക്തിയുടെ ആർത്തവത്തിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനായി ഞാൻ അവിടെ ഇരുന്ന് ഒരു കേസ് സ്റ്റഡി നടത്തി. ഇയാൾക്ക് 9-ാം ക്ലാസ്സിലാണ്, 9-ാം ക്ലാസ്സിൽ വെച്ചാണ് ആദ്യമായി മെനാർക്കി അനുഭവം ഉണ്ടാകുന്നത്. അവളുടെ ക്ലാസ്സിലെ എല്ലാവർക്കും മെനാർക്കി വന്നതിന് ശേഷമാണ് സുഹാസിനിക്ക് മെനാർക്കി വരുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയ ചർച്ചാവിഷയമായിരുന്നു. എന്നും അമ്മ ചോദിക്കും, വന്നില്ലേ വന്നില്ലേ എന്ന്, മോള് പറയും വന്നില്ല വന്നില്ല. അപ്പം ഇതായിരുന്നു സുഹാസിനിയുടെ കഥ. അപ്പം ഈ ഒരു അനുഭവം, അവളുടെ വീട്ടിൽ കൺസർവേറ്റീവ് ആയിട്ടുള്ളൊരു കൂട്ടരുമുണ്ട്, വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ളൊരു കൂട്ടരുമുണ്ട്, വളരെ എന്ന് പറയാൻ പറ്റില്ല, പ്രോഗ്രസീവ് ആയിട്ടുള്ള കൂട്ടരുണ്ട്. അച്ഛനും അമ്മയ്ക്കും പ്രത്യേകിച്ച് ആചാരങ്ങളിലൊന്നും വിശ്വാസമില്ലെങ്കിലും അച്ഛമ്മയ്ക്കൊരു വിശ്വാസമുണ്ട്, ആർത്തവ സമയത്ത് വീട്ടിൽ കയറരുത്, പുറത്തൊരു മുറിയുണ്ട് അവിടെ പോയി താമസിച്ചോളൂ, അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പക്ഷെ അവിടെ പോയി താമസിച്ചാൽ മതി, അകത്തേക്ക് കയറരുത്. അപ്പോൾ സുഹാസിനി ചെയ്യുന്നത് എന്താണ്, അച്ഛമ്മയുടെ വീട്ടിൽ പോകുന്ന സമയത്ത് ഒരു മരുന്ന് കഴിക്കും, ആ മരുന്ന് കഴിച്ചേ ആ വീട്ടിൽ കയറാൻ പാടുള്ളൂ. അപ്പം ഇത് നിർബന്ധമായും സുഹാസിനി ചെയ്തു പോരുന്നൊരു കാര്യമാണ്. ഒരിക്കൽ സുഹാസിനി അത് ചെയ്തില്ല, അവൾക്ക് അന്ന് പീരിയഡ്സ് ഉണ്ടായിരുന്നു, അത് സീക്രട്ടായി കൊണ്ടുനടന്നെങ്കിലും പിന്നീട് അമ്മ അറിഞ്ഞു, പിന്നീട് അച്ഛമ്മ അറിഞ്ഞു, അച്ഛമ്മ പറഞ്ഞു നീ മേലാൽ ഇത് ആവർത്തിക്കരുതെന്നാണ്. അപ്പോൾ ഈ ടാബ്ലറ്റ് കഴിച്ച് 3 മാസം, ആദ്യത്തെ 6 മാസം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്, 3 മാസത്തോളം പീരിയഡ്സ് വന്നില്ല. വന്ന സമയത്ത് മുഖക്കുരുവും വന്നു, തടിയും കൂടി, ആൾക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. അച്ഛനോടും അമ്മേനോടും കാര്യം പറഞ്ഞു, പറഞ്ഞിട്ടൊരു കാര്യമില്ല, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഡോക്ടറോട് കാര്യം പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു കല്യാണം കഴിച്ചാൽ മതിയെന്ന്, കല്യാണം കഴിച്ച കുട്ടിയൊക്കെ ആയി നമുക്ക് ഒന്ന് ആദ്യം മുതൽ ഒന്നും കൂടെ തുടങ്ങാമെന്നാണ് ഡോക്ടർ പറഞ്ഞു കൊടുത്തത്. അതവിടെ കഴിഞ്ഞു, വീണ്ടും മെഞ്ഞാന്ന് ഇതേ കാര്യം തന്നെ വീണ്ടും നടന്നിരിക്കുകയാണ്. 2 മാസമായിട്ട് ആൾക്ക് പിരിവിച്ച് വന്നിട്ടില്ല, വന്ന സമയത്ത് മുഖക്കുരു, തടി കൂടി, ആൾ കുഴഞ്ഞു വീഴുന്നു, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നു. അപ്പം എനിക്ക് അവസാനിപ്പിക്കാനുള്ളത് ഈ ഒരു കാര്യം പറഞ്ഞാണ്, ഈ പറഞ്ഞ ഐത്തം തന്നെയാണ് ഇവിടെ ഇൻഡയറക്ട്ലി പ്രവർത്തിക്കുന്നത്. അതായത് വീട്ടിൽ കയറരുത് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് അവിടെ നടക്കുന്നത്. മരുന്ന് കഴിച്ചാൽ ലൈസൻസ് കിട്ടും, വീട്ടിൽ കയറിക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തോ. അപ്പം ഐത്തം തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഒപ്പം തന്നെ പറഞ്ഞു നിർത്തുന്നത് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ്, നമുക്ക് ശബരിമലയിലൊക്കെ കയറാം, ആദ്യം വീട്ടിൽ കയറാനുള്ളൊരു അവസരം നമ്മുടെ സമൂഹം ഒരുക്കി കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. നന്ദി.